ഗൈസ്, ദ സൗണ്ട് ഓഫ് മാജിക് എന്ന ഡ്രാമയുടെ എപ്പിസോഡ് 3 പാർട്ട് 2 ആണ് ഇന്ന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ നെക്സ്റ്റ് ഡേ ക്ലാസ്സിലെത്തുന്ന സാറ് എല്ലാ സബ്ജക്റ്റിനും ടോപ്പായി മാർക്ക് വാങ്ങിയത് എൽഡിങ് ആണെന്ന് പറയുന്നു. കിംസൂഹി ആണെങ്കിൽ മാത്സിനും ഫസ്റ്റ് വാങ്ങിയോ എന്ന് പറയുന്നു. മോൻ അവിടെ ഇരിക്കും, ഞാൻ പ്രോഗ്രാംസ് കാർഡ് കൊണ്ടുവരാം എന്ന് പറയുന്നു. നെക്സ്റ്റ് കിംസൂഹിയുടെ പേര് വിളിക്കുമ്പോൾ എന്താ സാർ എൻ്റെ പേപ്പർ കൊണ്ടുവരില്ലേ എന്ന് ചോദിക്കുന്ന ഇവളോട് പിന്നെ മാർക്ക് കണ്ടാലും തോന്നും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എൽഡിങ് ഇവൾക്ക് ബാക്കി ക്യാഷ് കൊടുക്കുന്നു. നീ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നേ? ഞാൻ ഇതൊന്നും ചെയ്തില്ലെങ്കിലും നിനക്ക് ഫസ്റ്റ് വരൂലേ എന്ന് ചോദിക്കുന്ന യുനാനിയോട് അപ്പോൾ എന്തിനാ നീ ഇങ്ങനെ ചെയ്യുന്നേ എന്ന് ഇവൻ തിരിച്ചു ചോദിക്കുന്നു. രണ്ടാൾക്കും ആവശ്യമുള്ളത് കിട്ടിയില്ലേ എന്ന് പറഞ്ഞ് എക്സാമിന് മാത്രമല്ല അസൈൻമെന്റ്സും സെമിനാർസും നീ ഇതുപോലെ ചെയ്തു തരണം. ഇത് പറഞ്ഞ് അവൻ അവൾക്ക് കുറച്ചുകൂടി ക്യാഷ് എടുത്തു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ദിവസങ്ങളിൽ അസൈൻമെന്റ്സ് കൊടുക്കുന്നതും സെമിനാർസ് കൊടുക്കുന്നതും കാണിക്കും. അടുത്ത സീനിൽ സ്കൂളിൽ നിന്ന് കാണാതെ പോയ കുട്ടിയുടെ പോസ്റ്റർ നോക്കി നിൽക്കുകയാണ് മജീഷ്യൻ. ഹന ഇതിനെപ്പറ്റി ചോദിച്ചതും ഇവൻ ഓർക്കുന്നു. അങ്ങനെ പോലീസ് സ്കൂളിലെത്തി കുട്ടിയുടെ ക്ലാസ് ടീച്ചറെ അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പോലീസിനെ കാണുന്ന ഒരു കുട്ടി മറ്റൊരു കുട്ടിയോട് മഹുവിനെ ശരിക്കും കാണാതായോ എന്ന് ചോദിക്കുമ്പോൾ ആണെന്നാ തോന്നുന്നു, ഇവൾ ഇതുപോലെ കഴിഞ്ഞ വർഷം വീട്ടിൽ നിന്നും പോയില്ലേ എന്നൊക്കെ പറയുന്നത് യുനാനി കേൾക്കുന്നു. ഇവൾ നേരെ പോകുന്നത് മജീഷ്യന്റെ അടുത്തേക്കാണ്. ഇവളെ കാണുന്ന മജീഷ്യൻ നീ വരുമായിരിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. ഇവളാണെങ്കിൽ വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെ ആക്ട് ചെയ്തിരിക്കുകയാണ്. അയാളാണെങ്കിൽ ഇവളുടെ ഹെയർ ബാൻഡൊക്കെ എടുത്ത് അതൊരു ബോളാക്കുന്നു. ഇതൊക്കെ പിള്ളേഴ്സിന് വരെ അറിയാമെന്ന് ഇവൾ പറയുമ്പോൾ ആ ബോള് നല്ല ഭംഗിയുള്ള ഒരു പൂവാക്കി ഇവൾക്ക് കൊടുക്കുന്നു. ഇപ്പോൾ എങ്ങനെയുണ്ട് ഇത്, നീ കണ്ടിട്ടില്ല എന്ന് ഇയാൾ ചോദിക്കുമ്പോൾ സൂപ്പർ എന്നിവൾ പറയുന്നു. എന്നാൽ ഇതൊക്കെ കാണുന്ന എൽഡിങ്ങിന് ഇതൊന്നും ഇഷ്ടമാവുന്നില്ല. അറിയാതെ ശബ്ദമുണ്ടാക്കുമ്പോൾ ഇവർ അത് ശ്രദ്ധിക്കുന്നു. മജീഷ്യന് കാര്യം മനസ്സിലാവുന്നുണ്ടെങ്കിലും ആള് പെട്ടെന്ന് ഒന്നും മനസ്സിലാവാതെ ആ പൂവ് ഇവളുടെ ചെവിയിലോട്ട് വെക്കുന്നു. നിന്റെ ശ്രദ്ധ തിരിച്ച് ചെയ്ത ട്രിക്കാണെന്ന് ഇയാൾ പറയുമ്പോൾ ട്രിക്കൊന്നും ചെയ്യാറില്ല, എല്ലാം റിയൽ മാജിക് ആണെന്നല്ലേ ഇയാൾ പറഞ്ഞിരുന്നേ. ഇവൾ ആലോചിച്ച് സ്വയം ചിരിക്കാണ്. നീ പറഞ്ഞത് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ് അവിടെ ഒരു മെഴുകുതിരിയിൽ നിന്നും ഇയാൾ ചുവപ്പ് പനിനീർ പൂവുണ്ടാക്കി ഇവൾക്ക് കൊടുക്കുന്നു. ഇത് കണ്ട് പുഞ്ചിരിക്കുന്ന ഇവളോട് ഇതാണ് റിയൽ മാജിക് എന്ന് മജീഷ്യൻ പറയുന്നുണ്ട്. നിന്റെ ഫസ്റ്റ് ലെസൺ ആണ്, നീ ഇത് ട്രൈ ചെയ്യെന്ന് ഇയാൾ പറയുന്നു. ഇത് കാണുന്ന എൽഡിങ് ഇവൾ അയാളോട് എന്ത് ചിരിച്ചു കാണിച്ചാണ് സംസാരിക്കുന്നത്, അതുപോലെ എന്നോട് ചിരിക്കാറ് പോലുമില്ല. ഇവൾ അപ്പോൾ ഇങ്ങോട്ട് വരുന്നത് ഹന പറഞ്ഞതുപോലെ ക്യാഷിനു വേണ്ടിയൊന്നുമല്ല. അതായത് ഇവൻ ക്യാഷിനു വേണ്ടിയായിരിക്കും എന്ന് വിചാരിച്ചാണ് ഇവൾക്ക് വളഞ്ഞ വഴി ക്യാഷ് കൊടുത്തത്. അല്ലാതെ ഇവൻ ബാഡ് ബോയ് ആയതുകൊണ്ടല്ല എന്ന് ഇവന്റെ ഒറ്റൊരു ഡയലോഗ് കൊണ്ട് മനസ്സിലാവുന്നു. യുനാനി തിരിച്ചു പോകുമ്പോൾ എൽഡിങ് മജീഷ്യന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഈ അമ്യൂസ്മെന്റ് പാർക്കിന്റെ ഓണർ ഇയാളല്ലായിരിക്കുമെന്ന് ഇവൻ പറയുന്നുണ്ട്. മജീഷ്യൻ ആണെങ്കിൽ ഇവനെ കാണുമ്പോൾ നീ ആരാ, മാജിക്കിനോട് ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ഇങ്ങോട്ട് വന്നേ എന്ന് ചോദിക്കുന്ന ഇയാളോട് എനിക്ക് മാജിക്കിലൊന്നും ഇൻട്രസ്റ്റ് ഇല്ല, നിങ്ങളുടെ ലൈഫിൽ സംശയം തോന്നി വന്നേ എന്ന് ഇവൻ പറയുന്നു. ഓരോ ട്രിക്കുകളൊക്കെ കാട്ടി കുട്ടികളെ പറ്റിക്കുന്ന ഇയാൾ ശരിയല്ല എന്ന് പറയുമ്പോൾ നീ അണ്ടർവയർ ധരിച്ചിട്ടുണ്ടോ എന്ന് ഇയാൾ ചോദിക്കാണ്. എന്ത് എന്ന് ഇവൻ ചോദിക്കുമ്പോൾ ഇയാൾ അത് ഒറ്റയടിക്ക് കയ്യിലെടുക്കുന്നു. ഇത് കണ്ട് അവൻ നാണം വരുന്നുണ്ട്. ഇവൻ ചൂടാവുമ്പോൾ ഞാനൊരു തമാശ ഒപ്പിച്ചതാ മജീഷ്യൻ പറയുന്നു. ഇങ്ങനെ ഉപേക്ഷിച്ച ഒരു അമ്യൂസ്മെന്റ് പാർക്കിൽ രഹസ്യമായി ജീവിക്കുന്ന ഇയാൾ ശരിയല്ല എന്ന് പറയുമ്പോൾ അപ്പോൾ നീയോ എന്ന് മജീഷ്യൻ തിരിച്ചു ചോദിക്കാണ്. എന്നിട്ട് അവന്റെ അലർജി കാണിച്ചു കൊടുക്കുന്നു. ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇത്ര ഫ്രസ്ട്രേഷന്റെ ആവശ്യമുണ്ടോ എന്ന് മജീഷ്യൻ ചോദിച്ചിട്ട് അവിടെ ഒരു മാജിക് കാണിക്കാണ്. പാർക്കിന്റെ പിന്നാലെ ഓടുന്ന ഡ്രസ്സാവുന്ന കുട്ടികളെ
പറ്റിയിട്ടുള്ള പാട്ടായിരിക്കും അത്. ആ പാട്ടിന്റെ അവസാനം ഇവൻ ഒരു വെളിച്ചത്തിന്റെ പുറകെ പോയി വീഴുന്നതും ആ സ്വപ്നത്തിൽ നിന്ന് എണീക്കുന്ന ഇവൻ ശരിക്കും വീഴാൻ പോകുന്നതും ഒരുമിച്ച് കാണിക്കുന്നു. ഇവനൊന്നും മനസ്സിലാവുന്നില്ല. ഈ ഫോളിഷ് ട്രിക്ക് ഒന്നും എൻ്റെ അടുത്ത് നടക്കില്ല എന്ന് പറഞ്ഞ് ഇവൻ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ അടുത്ത ദിവസം ബാഗ് അടുക്കിവെക്കുന്ന സമയത്ത് ആ ഇൻവിറ്റേഷൻ കാർഡ് ഇവനും ലഭിക്കുന്നു. സ്കൂളിലേക്ക് പോകുന്ന മകനെ നല്ല മാർക്ക് വാങ്ങിയതിൽ അഭിനയിക്കാനും അച്ഛൻ മറക്കുന്നില്ല. പോക്കറ്റ് മണി കൊടുക്കുന്ന അച്ഛനോട് കൂടുതൽ ക്യാഷ് ഇവൻ ചോദിക്കുമ്പോൾ അച്ഛന് ഡൗട്ട് തോന്നുന്നുണ്ടെങ്കിലും അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം എന്ന് പറയുന്നു. അങ്ങനെ ഇവൻ യൂനാനിയെ കാണുമ്പോൾ നീയും ആ മജീഷ്യനും തമ്മിലുള്ള ബന്ധം എന്താ എന്ന് ഇവൻ ചോദിക്കുന്നു. അയാളുടെ പേരറിയോ, വയസ്സ്, അഡ്രസ്സ്, അയാൾക്ക് വല്ല ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിലോ എന്ന് ചോദിക്കുമ്പോൾ മിണ്ടാതിരിക്കുന്ന ഇവളോട് നിനക്കൊന്നും ബോധമില്ലേ, ഇതൊന്നും അറിയാതെയാണോ അയാളോട് കൂട്ടുകൂടുന്നത്, അയാൾ എന്തെങ്കിലും ചെയ്താലോ എന്ന് ഇവൻ ചോദിക്കുമ്പോൾ അതിന് നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, നീ ക്യാഷ് തരുന്നുണ്ട് വിചാരിച്ച് ഇതെല്ലാം കേൾക്കണമെന്ന് ഇല്ല, ഇത് കേൾക്കുന്ന എൽഡിങ്, ഇനി നീ അവിടേക്ക് പോവരുത്, ഇത് എന്നെയും ബാധിക്കുന്ന കാര്യമാണെന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്ന് പോകുന്നു.